ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഓം നമോ പ്രണാമ ഭഗവതേ മാതാജി. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിന്നിധി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗതാധാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ നമ്മള് കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ലെവൽ 2 അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് പഠിച്ചു. അഷ്ടാംഗ യോഗ പദ്ധതി യോഗ എങ്ങനെയാണ് തുടങ്ങുന്ന യമം എന്ന് പറഞ്ഞാൽ എന്താണ്, ആത്മനിയന്ത്രണം പാലിക്കുക എന്നാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പിന്തുടരേണ്ട ചില ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളാണ് യമത്തിൽ പറയുന്നത്. അഹിംസ, സത്യം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, അങ്ങനെ എന്താണ്, ആരും മോഷ്ടിക്കരുത്, എന്താണ് വിഷയാസക്തികളെയൊക്കെ നിയന്ത്രിച്ചിട്ട് ബ്രഹ്മജ്ഞാനം നേടാൻ ശ്രമിക്കുന്ന ആ ഒരു ആദ്യത്തെ സ്റ്റെപ്പാണ് യമം എന്ന് പറയുന്നത്. പിന്നീട് എന്താണ് നിയമം എന്ന് പറയുന്നത് നമുക്കുണ്ടായിരിക്കേണ്ട നല്ല ശീലങ്ങളെ കുറിച്ചാണ്. അതായത് ആന്തരികവും ബാഹ്യവുമായിട്ട് നമുക്കുണ്ടായിരിക്കേണ്ട പരിശുദ്ധിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതില് പല കാര്യങ്ങൾ വരുന്നുണ്ട് നിയമത്തില്. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വരപ്പണി, ധ്യാനം, ഇങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിയമത്തിൽ പെടുന്നുണ്ട്. അപ്പം സന്തോഷം എന്ന് പറയുമ്പോൾ മനസ്സിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, അമിതമായിട്ട് ഒന്നിനോട് മോഹം വരാതിരിക്കുക, ഇതൊക്കെയാണ് ഈ നിയമത്തിൽ പെടുന്നത്. പിന്നീട് ആസനം, അതായത് എന്താണ് ആസനം, എന്താണ് സുഖമായിട്ടുള്ള ഒരു ആസനത്തിൽ ഇരിക്കുക, അതായത് ദീർഘനേരം ഇരിക്കേണ്ട ഒരു ഇതാണ് യോഗയിൽ വരുന്നത്. അപ്പൊ ആ ദീർഘനേരം ഇരിക്കുമ്പോഴും ശരീരത്തിന്റെ അംഗങ്ങൾക്കും ശരീരത്തിനും ഒന്നും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ സുഖമായിട്ടുള്ള ആ ഇരിപ്പിനെയാണ് ആസനം എന്ന് പറയുന്നത്. അതിനുശേഷം പ്രാണായാമം, പ്രാണന്റെ ആയാമം എന്നാണ് പറയുന്നത്. അത് ശ്വാസത്തിന്റെ ഒരു നിയന്ത്രണമാണ്. പ്രത്യേക രീതിയിൽ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതിയാണത് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പം അതിനുശേഷമാണ് പ്രത്യാഹാരം വരുന്നത്. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ ധ്യാനത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ഘട്ടം. അതായത് ഇന്ദ്രിയങ്ങളെ പുറംലോകവുമായിട്ടുള്ള ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട്, ഇന്ദ്രിയങ്ങളെ ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് ആത്മാവിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന ഘട്ടം. പൂർണ്ണമായിട്ട് കണ്ണ് അടയ്ക്കുകയില്ല, പാതി കണ്ണടച്ചുകൊണ്ട് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഘട്ടമാണത്. പിന്നീട് ധാരണ വരുന്നത്. ധാരണ എന്ന് പറയുന്ന ഘട്ടത്തിലാണ് ഒരു പ്രത്യേക, അതായത് ധ്യാനത്തിലേക്ക് കടക്കുമ്പോൾ ഏതെങ്കിലും ഒരു ബിന്ദുവിലോ അല്ലെങ്കിൽ ഈശ്വരന്റെ രൂപത്തിലോ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം.
അതാണ് അതിന്റെ ഒരു ധാരണ എന്ന് പറയുന്നത്. അതിനുശേഷം വരുന്നതാണ് ധ്യാനം. അപ്പം ഏതിനെയാണോ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, ധ്യാന വിഷയം എന്താണോ അതിലേക്ക് ശ്രദ്ധ ഊന്നി നിരന്തരം അതിൽ തന്നെ ഏകാഗ്രമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇന്ദ്രിയങ്ങൾ ചഞ്ചലപ്പെടാതെ അചഞ്ചലമായിട്ട് ആ ധ്യാന വിഷയത്തിൽ മാത്രം ശ്രദ്ധ നിൽക്കുന്ന അവസ്ഥേനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. സമാധി എന്ന് പറയുന്നത് ഇവിടെ ആ പരമമായ സത്യത്തിലേക്ക് ആ ധ്യാന വിഷയവുമായിട്ട് ആ വ്യക്തിയുടെ മനസ്സ് ലയിക്കുന്ന ആയിട്ട് ഒന്നായിട്ട് തീരുന്ന ആ ഒരു അസമാധി ഘട്ടത്തിൽ ധ്യാനം എന്ന് പറയുന്നു. അപ്പം ആ സമാധി ആ ഈശ്വരനിലേക്കുള്ള മനസ്സിന്റെ ആ ഒരു താതാത്മ്യം പ്രാപിക്കൽ, ആ ഈശ്വരനുമായിട്ടുള്ള ഈശ്വരനെ തന്നെ ഏകാഗ്രീകരിച്ച് ആ മനസ്സിനെ ഇങ്ങനെ സമനിലയിൽ തന്നെ നിർത്തിയിരിക്കുന്ന ആ ഒരു ഘട്ടമാണ് സമാധി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മളത് അഷ്ടാംഗ യോഗചര്യയുടെ 8 ഘട്ടങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിനുശേഷം ഇന്നലെ 14 ശ്ലോകങ്ങളാണ് എടുത്തത്. അപ്പം അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എങ്ങനെയാണ് അഷ്ടാംഗ യോഗത്തിൽ ഒരു യോഗി എങ്ങനെയാണ് ഇരിക്കേണ്ടത്, എങ്ങനെയുള്ള സ്ഥലത്താണ് ഇരിക്കേണ്ടത്, എങ്ങനെയാണ് ശരീരം നേർരേഖയിൽ നിർത്തിക്കൊണ്ട് ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് നിർഭയനായിട്ട് ബ്രഹ്മചര്യനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായിട്ടുള്ള ഭഗവാനെ ആത്യന്തിക ലക്ഷ്യമെന്ന് ധ്യാനിച്ച് മുന്നേറണമെന്ന് പറഞ്ഞു. അപ്പം അതിനുശേഷം വരുന്ന അടുത്ത ശ്ലോകം, യുജ്ഞന്നേവം സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തിം നിർവാണ പരമം സംസ്ഥാമധിഗച്ഛതി. അപ്പം ഇങ്ങനെ 15ാമത്തെ ശ്ലോകമാണ് ചൊല്ലുന്നത്. അപ്പം ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവയെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. അപ്പം ഇങ്ങനെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞു ഒരു യോഗി എങ്ങനെയാണ് വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയുള്ള ഇരിപ്പിടത്തിലാണ് ഇരിക്കേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞു. അതിനുശേഷം ശരീരത്തിനെ നിവർത്തി വെച്ചുകൊണ്ട് ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് നാസാഗ്രത്തിൽ ദൃഷ്ടി ഊന്നിക്കൊണ്ട് സ്വഹൃദയസ്ഥനായിട്ടിരിക്കുന്ന പരമാത്മാവിലേക്ക് ശ്രദ്ധ ഊന്നിക്കൊണ്ടിരിക്കുന്ന യോഗിയെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പം അങ്ങനെ മനസ്സും ശരീരത്തിന്റെയും പ്രവർത്തനങ്ങളെയൊക്കെ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട്, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് അങ്ങനെ ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ഈശ്വരന്റെ സാമ്രാജ്യം പ്രാപിക്കാനുള്ള ഒരു യോഗ്യതയിലേക്ക് എത്തുന്നു, ഈശ്വര സാമ്രാജ്യം പോകുന്നു. അപ്പം ഇവിടെ പറയുകയാണ് യോഗ പരിശീലനത്തിന്റെ പരമലക്ഷ്യം എന്തെന്നാണ് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പം യോഗത്തിന്റെ ലക്ഷ്യം എന്താണ്? യോഗം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി. ഈശ്വരനുമായിട്ട് ഒന്നുചേരുക, ഈശ്വരനുമായിട്ടുള്ള കൂടിച്ചേരൽ എന്നാണ് യോഗം എന്ന പദത്തിന്റെ അർത്ഥം. അപ്പം അതിനു പകരം ഇന്നത്തെ കാലത്ത് ഭൗതികപരമായിട്ടുള്ള പല നേട്ടങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇന്ന് യോഗയെ കാണുന്നതും പരിശീലിക്കുന്നതും. അപ്പം യഥാർത്ഥ യോഗയുടെ ലക്ഷ്യം അതല്ല എന്നിവിടെ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് സ്പഷ്ടമാവുകയാണ്. അപ്പം യോഗത്തിന്റെ പരിശീലനം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് ഒന്നും നേടാൻ വേണ്ടിയിട്ടുള്ളതല്ല യോഗചര്യ, ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഭൗതികപരമായിട്ടുള്ള ബന്ധങ്ങളെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ് യോഗ അനുഷ്ഠിക്കേണ്ടത്. അപ്പം ആ ബ്രഹ്മസാക്ഷാത്കാരത്തിനെ അതിക്രമിച്ച് പരമാത്മ സാക്ഷാത്കാരത്തെയും കഴിഞ്ഞ് ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിന്റെ തലത്തിലേക്ക് എത്താൻ കഴിയുന്ന യോഗിയാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നു. അപ്പം ഈ ശ്ലോകത്തിന്റെ അർത്ഥം അതാണ്. അപ്പൊ യോഗത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായല്ലോ. യോഗ പരിശീലനത്തിന്റെ പരമലക്ഷ്യം ഭൗതികപരമായിട്ട് ഒന്നും നേടാൻ വേണ്ടിയിട്ടല്ല, ഭൗതികതയിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇന്ദ്രിയങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ യോഗയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം, അതിനകത്ത് പറയുന്നുണ്ട്, ഭൗതിക ജീവിതത്തിൽ നിന്ന് വിരമിക്കാൻ കഴിഞ്ഞ മനുഷ്യന് പരബ്രഹ്മത്തിലെ ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നു. അപ്പം ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മനസ്സിലെ യാതൊരുവിധ ഭൗതികപരമായിട്ടുള്ള ആഗ്രഹങ്ങൾ പാടില്ല. ഭൗതിക ജീവിതത്തിൽ നിന്നെല്ലാം ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കണം. ഭൗതികാന്തരീക്ഷത്തിലെ സൂര്യനെ പോലെ ആത്മീയാന്തരീക്ഷത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശമുള്ളവയാണ്. അപ്പം ഭഗവാന്റെ ധാമത്തില് എല്ലാം സ്വയം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതി തന്നെയാണ് ഭഗവാന്റെ ധാമത്തിൽ, വൈകുണ്ഠ ലോകങ്ങളിലെല്ലാം ഉള്ളത്, ഗോലോകധാമത്തിലും ഉള്ളത്. അപ്പം ഭഗവാനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ശാന്തി ലഭിക്കുകയുള്ളൂ. അപ്പം കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളാണ് തികഞ്ഞ യോഗി എന്ന് പറയുന്നത്. യഥാർത്ഥ യോഗി എന്ന് പറയണമെങ്കിൽ ഒരു ബ്രഹ്മസാക്ഷാത്കാരത്തെ അതിക്രമിച്ച് പരമാത്മ സാക്ഷാത്കാരത്തെയും കഴിഞ്ഞ് ആ കൃഷ്ണാവബോധം, ആ ഭക്തിയുത സേവനത്തിൽ അല്ലെങ്കിൽ ഭക്തിയോഗത്തിലേക്ക് എത്താൻ സാധിച്ച ആ ഒരു അറിവിലേക്ക് എത്തിച്ചേർന്ന ഒരു യോഗിയാണ് യഥാർത്ഥ യോഗി എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം,
നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനസ്നതഃ ന ചാദിസ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ച അർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറക്കുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്കൊക്കെയാണ് യോഗിയാനും കഴിയാത്തത്? ഏറെ ഭക്ഷിക്കുന്നവർക്ക് പറ്റില്ല, എന്നാൽ അധികം ഭക്ഷിക്കാത്തവർക്കും പറ്റില്ല, വളരെ കുറച്ച് ഉറങ്ങുന്നവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും പറ്റില്ല. അപ്പം ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും ധാരാളം കിട്ടാനുള്ളപ്പോൾ മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പം മാംസം ഭക്ഷിക്കൽ എന്ന് പറയുന്നത് തമോ ഗുണത്തിൽപ്പെട്ടവരാണ്. തമോ ഗുണത്തിന്റെ ഗുണമാണ് മാംസഭക്ഷണം എന്നുള്ളത്. അപ്പം ഭഗവാന് നിവേദിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും? അപ്പം ഭഗവാന് നിവേദിക്കാതെ തന്റെ ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നവൻ പാപമാണ് ഭുജിക്കുന്നത്. അപ്പം ഭഗവാന് നിവേദിച്ചതിന്റെ ഉച്ഛിഷ്ടം മാത്രം കഴിച്ച് ശീലിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. സ്വന്തമായിട്ട് സൃഷ്ടിച്ച ഉപവാസ ചടങ്ങുകളും യോഗാഭ്യാസവും അനുഷ്ഠിക്കുകയും ചെയ്തതുകൊണ്ട് ഒരാൾക്ക് യോഗത്തിന്റെ പരിപൂർണത നേടാനാവില്ല. അപ്പം സ്വന്തമായിട്ട് ഓരോ നിയമങ്ങൾ ഉണ്ടാക്കി, എന്താണ്, ശാസ്ത്രവിധി പ്രകാരം അല്ലാതെ സ്വന്തമായിട്ട് സ്വന്തം മനസ്സിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, സ്വന്തം ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഉപവാസ ചടങ്ങുകളും യോഗാഭ്യാസവും ഒക്കെ അനുഷ്ഠിക്കുന്നവർക്ക് ഒരിക്കലും യോഗത്തിൽ പരിപൂർണത നേടാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പൊ 24 മണിക്കൂറിൽ 6 മണിക്കൂറിലധികം ഉറങ്ങുന്നയാൾ തീർച്ചയായും തമോ ഗുണത്തിന്റെ സ്വാധീനതയിലാണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്തത് 17ാമത്തെ ശ്ലോകം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. എന്നാൽ യോഗയുടെ ലക്ഷ്യം എന്താണ്? ഭൗതികതയിൽ നിന്ന് വിരക്തി നേടുക എന്നുള്ളതാണ് യോഗയുടെ പരമമായിട്ടുള്ള ലക്ഷ്യം. അപ്പം യോഗയെ ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രമേ ആ യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്താണെന്ന് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം യോഗ കൊണ്ട് ശരീരത്തിന്റെ ആകാരപടിവിനെ നിലനിർത്താനും അത്തരം വിഷയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് ശരിയായ രീതിയല്ല, അത് യോഗയുടെ ശരിയായ രീതി ഉപയോഗമല്ല അങ്ങനെയുള്ളത്. അപ്പൊ നമ്മുടെ സർവ്വ ദുഃഖങ്ങളും അകറ്റണമെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കണം, ഇന്ദ്രിയ നിയന്ത്രണം വരുത്തണമെന്നുണ്ടെങ്കിൽ എന്താണ്, ആഹാരത്തിലും വേണ്ടതിലധികവും കഴിക്കരുത്, തീരെ കഴിക്കാതെയും ഇരിക്കരുത്, മിതമായിട്ട് മാത്രം കഴിക്കുക. നിദ്രയും അമിതമായിട്ട് ഉറങ്ങരുത്, തീരെ ഉറങ്ങാതെയും ഇരിക്കരുത്. എല്ലാം മിതമായിട്ട് തന്നെ എല്ലാ പ്രവൃത്തികളും എല്ലാത്തിലും ആഹാരത്തിലും നിദ്രയിലും വിഹാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ കൃത്യമായിട്ടുള്ള നിയന്ത്രണം പാലിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ യോഗ പരിശീലനം കൊണ്ട് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഭൗതിക വിഷയങ്ങളിൽ നിന്നും ഒക്കെ മുക്തി നേടാനും ദുഃഖങ്ങളിൽ അതിജീവിക്കുവാനുള്ള ഒരു മനസ്സിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഈ ശ്ലോകത്തില് അർത്ഥം പറയുന്നു. അടുത്ത ശ്ലോകം. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. അപ്പം ഇങ്ങനെ യോഗാനുഷ്ഠാനം കൊണ്ട് മനസ്സിന്റെ പ്രവർത്തനങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച്, അതായത് ഭൗതികപരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായിട്ട് നിർത്തിക്കൊണ്ട് അതീന്ദ്രിയ തലത്തിലേക്ക്, ആത്മാവിലേക്ക് തന്നെ ശ്രദ്ധയൂന്നിക്കൊണ്ട് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു യോഗി ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിനെ ബാധിക്കുന്നില്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും തന്റെ ഇന്ദ്രിയങ്ങളെ ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്കാണ് അദ്ദേഹത്തിന്റെ ചിന്തയും ഏകാഗ്രമായിട്ട് മനസ്സും അദ്ദേഹം ഏകാഗ്രീകരിച്ച് വെച്ചിരിക്കുന്നത്. മനസ്സ് ആത്മാവിലേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഭൗതിക വിഷയങ്ങളെയൊക്കെ വെടിഞ്ഞുകൊണ്ട് ആ ഒരു വ്യക്തിനെയാണ് യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? നമ്മുടെ അംബരീഷ മഹാരാജാവ്. നമ്മുടെ ഭാരതത്തിന്റെ ചക്രവർത്തിയായിരുന്നു അംബരീഷ മഹാരാജാവ്. അംബരീഷ മഹാരാജാവ് എങ്ങനെയായിരുന്നു? അദ്ദേഹത്തിന് നമ്മൾ ഇത്രയും നാളുകൊണ്ട് കേട്ടു കൃഷ്ണാവബോധം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ കർമ്മത്തിന് വേണ്ടി സേവിക്കണം, ഭക്തിയുത സേവനം ചെയ്യണമെന്ന്. അപ്പം അംബരീഷ മഹാരാജാവാണ് അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം. അംബരീഷ മഹാരാജാവ് ഒരു ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം രാജ്യത്തെ നല്ല രീതിയിൽ പരിപാലിച്ചിരുന്നു. അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. അത്രയും ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ അദ്ദേഹം ഭഗവാന്റെ കർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചത് എങ്ങനെയാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അദ്ദേഹത്തിന്റെ മനസ്സിനെ എപ്പോഴും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങളൊന്നും മറന്നുപോയിട്ടില്ല. എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വിട്ടുപോയിട്ടില്ല. കാരണം ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് ഭഗവാൻ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കും. അദ്ദേഹം കൃത്യമായിട്ട് രാജ്യം ഭരിച്ചു, രാജ്യത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു, പ്രജകൾക്ക് വേണ്ടുന്നതും എല്ലാം ചെയ്തു, കുടുംബകാര്യങ്ങളും എല്ലാം നോക്കിക്കൊണ്ടാണ് അദ്ദേഹം ഭഗവാനെ സദാ മനസ്സിൽ കൊണ്ട് നടന്നത്.
അപ്പം നമ്മളും അതുപോലെ പരിശീലിക്കണം. അപ്പം അദ്ദേഹത്തിന്റെ വാക്കുകളെ അനാവശ്യമായിട്ട് ഉപയോഗിച്ചിരുന്നില്ല. അദ്ദേഹം ഭഗവാന്റെ ദിവ്യഗുണങ്ങളെ പുകഴ്ത്തുവാനായിട്ട് മാത്രമായിരുന്നു അദ്ദേഹം വാക്കുകൾ ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ കൈകളോ ഭഗവാന്റെ ക്ഷേത്രങ്ങളെ ശുചീകരിക്കുവാനായിട്ട് ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ ചെവികളെ, കർണങ്ങളെ ഭഗവാന്റെ കഥകളെ നിത്യം ശ്രവിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളാകട്ടെ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള ആ സ്വരൂപത്തെ ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ ശരീരമാണെങ്കിലോ സ്വഭക്തന്മാരെ സ്പർശിക്കുന്നത്, അതായത് ഭഗവാന്റെ ഭക്തന്മാരെ, ശുദ്ധമായിട്ടുള്ള ഭഗവത് ഭക്തന്മാരെ സ്പർശിക്കുന്നതിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ ശരീരത്തെ ഉപയോഗിച്ചത്. പിന്നീട് എന്താണ് അദ്ദേഹത്തിന്റെ നാസിക, ആ ഘ്രാണേന്ദ്രിയത്തെ എന്തിനാണ്? ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിച്ച താമരപ്പൂക്കളെയും പുഷ്പങ്ങളെയും പൂക്കളുടെയും സൗരഭ്യം നുകരുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ നാസികയെ ഉപയോഗിച്ചത്. അദ്ദേഹത്തിന്റെ നാവോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസീദളങ്ങളെ ആസ്വദിക്കുന്നത്. അപ്പം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചിട്ടുള്ള തുളസിയെ നമുക്ക് അതിനെ കഴിക്കും. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം നാവ് ഉപയോഗിച്ചത്. അദ്ദേഹത്തിന്റെ പാദങ്ങളെ അദ്ദേഹം ഭഗവാന്റെ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്രയ്ക്കായിട്ട്, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ തോറും സഞ്ചരിക്കുന്നതിനായിട്ടാണ് അദ്ദേഹം പാദങ്ങളെ ഉപയോഗിച്ചത്. അദ്ദേഹം തന്റെ ശിരസ് ഭഗവാന്റെ മുന്നിൽ സദാ പ്രണമിക്കുന്നതിന് വേണ്ടി, ആ ഭഗവാന്റെ മുൻപിൽ പ്രണമിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളൊക്കെ ഭഗവാന്റെ ആജ്ഞ നിറവേറ്റുന്നതിലേക്കുമായിട്ട് ഉപയോഗിച്ചു. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹം വലിയ ഉത്തരവാദിത്വമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതെല്ലാം ഒരേ സമയം ചെയ്യുകയും അതേസമയം അദ്ദേഹം രാജ്യം ഭരിക്കുകയും ചെയ്തു. അപ്പൊ ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. അങ്ങനെയാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആ രീതിയിലാണ് പരിശീലിക്കേണ്ടത്. അടുത്ത ശ്ലോകം. യഥാ ദീപോ നിവാദത്തോ നെങ്കതേ സോപമാസ്മൃതാം യോഗിനോ യഥ ചിത്തസ്യ യുജ്ഞതോ യോഗമാത്മനഃ. കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അപ്പം ആ യോഗാനുഷ്ഠാനത്തിന്റെ അതീന്ദ്രിയമായിട്ടുള്ള പരമകാഷ്ഠയിലെത്തിയ ഒരു യോഗിയുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ചഞ്ചലപ്പെടില്ല. അദ്ദേഹം തികച്ചും ഭൗതിക വിഷയങ്ങളിൽ നിന്നും തന്റെ ഇന്ദ്രിയങ്ങളെ പിൻവലിച്ചുകൊണ്ട് തികഞ്ഞും അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് തന്നെ, സ്വയം ആത്മാവിലേക്ക് തന്നെ മനസ്സ് ഊന്നിക്കൊണ്ട് അദ്ദേഹം ഏകാഗ്രമായിട്ടാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും ആ പരമാത്മാവിലേക്ക് കൊടുത്തുകൊണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, കാറ്റിൽ ആടിയുലയാത്ത ദീപം നാളം പോലെ, കാറ്റ് തട്ടാത്ത ഒരു ദീപം എങ്ങനെയാണോ അനങ്ങാതെ വളരെ അചഞ്ചലമായിട്ട് നിൽക്കുന്നത്, അതുപോലെയാണ് ഒരു യോഗിയുടെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം നിരന്തരമായിട്ടുള്ള അതീന്ദ്രിയ സത്തയിൽ ധ്യാനം ഉറപ്പിച്ച് അക്ഷുബ്ധനായിട്ട് നിലകൊള്ളുന്നു. അദ്ദേഹം ഒന്നിനാലും തന്നെ പ്രക്ഷുബ്ധനാവാതെ ശാന്തമായിട്ട് വളരെ ശാന്തിയും സമാധാനവും സന്തോഷവും അനുഭവിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു തലത്തിൽ നിൽക്കുന്നത്. അടുത്തത് 20, 21, 22, 23 ശ്ലോകങ്ങള് എല്ലാം ഒരുമിച്ചാണ്. അപ്പം അതെല്ലാം ചൊല്ലുന്നു. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയാം യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തദ് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യതേ തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗ സംജ്ഞിതം. സമാധി എന്ന പൂർണ്ണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചു പിന്മാറിയിരിക്കും. അപ്പം സമാധി എന്ന പൂർണ്ണാവസ്ഥയിൽ മനസ്സിന്റെ അവസ്ഥ എന്താണ്? മനസ്സ് ആ ഭൗതിക ശരീരമുണ്ടെന്നുള്ള ഒരു ചിന്ത മറന്നു, ഭൗതിക വിഷയങ്ങളാകുന്ന എല്ലാത്തിനെയും അതിക്രമിച്ചു കഴിഞ്ഞു മനസ്സ്. അത്തരം വിഷയങ്ങളോ ആ ശരീര സംബന്ധമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും അതിക്രമിച്ചു അതിലും ഉയർന്ന തലത്തിലേക്ക് എത്താൻ എത്തി ആ സമാധിയുടെ അവസ്ഥയില്. സമാധി എന്ന് പറയുന്ന അവസാന ഘട്ടത്തില്. അപ്പം ആ പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ മനോവൃത്തികളിൽ നിന്നും പൂർണ്ണമായിട്ടും ആ വ്യക്തി പൂർണ്ണമായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പൂർണ്ണമായിട്ടും ജയിച്ചു കഴിഞ്ഞു അദ്ദേഹം. അപ്പം അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനോവ്യാപാരങ്ങളില്ല. മനസ്സിൽ എന്താണ്, ഭൗതിക വിഷയങ്ങളെ പറ്റിയുള്ള വ്യാപാരം, ഇങ്ങനെ നിരന്തരം ഒന്നിനു പുറകെ ഒന്നായിട്ട് പലവിധ വിഷയങ്ങൾ, ഭൗതിക വിഷയങ്ങളാകുന്ന ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു പ്രവൃത്തി അദ്ദേഹത്തിന്റെ ഒരു യോഗിയുടെ മനസ്സിലുണ്ടാവുന്നില്ല. അപ്പം അദ്ദേഹം മനോവൃത്തികളിൽ നിന്ന് തികച്ചു പിന്മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള നിർമ്മലമായ മനസ്സുകൊണ്ട് അദ്ദേഹം സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ചു. ആ ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പരിപൂർണാവസ്ഥയിൽ സ്വാഭാവികമാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ആത്മാവിനെ തൊട്ടറിയാനും ആത്മാവിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പം ആ ശരീരബോധത്തിൽ നിന്നും നമ്മൾ ഉയർന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ആത്മാവിനെ അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ശരീരം വേറെയാണെന്നും ആത്മാവ് വേറെയാണെന്നും മനസ്സിലാക്കുവാനും
ആ ആത്മാവിന്റെ യഥാർത്ഥത്തിലുള്ള ആനന്ദം. ആത്മാവ് എന്താണ്? ഭഗവാന്റെ അംശമാണ്. അപ്പം ഭഗവാൻ സദാ ആനന്ദമയനാണ്, സച്ചിത്ത് ആനന്ദ സ്വരൂപനാണ്. ആ ഭഗവാന്റെ അതേ ആനന്ദം തന്നെയാണ് നമുക്കും ഉള്ളത്. അപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ എത്തുമ്പോഴാണ് ആ ഒരു വ്യക്തിക്ക് ആത്മാവിൽ സദാ ആനന്ദം കൊള്ളാനായിട്ട് സാധിക്കുന്നത്. അപ്പം ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭൗതിക വൃത്തികളിൽ നിന്ന് മാറി പൂർണ്ണമായിട്ടും അതിനെ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് അദ്ദേഹം നിയന്ത്രണ വിധേയമായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ ദിവ്യങ്ങളാണ്. ആ ഒരു തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളിൽ കൂടി അദ്ദേഹത്തിന് പൂർണ്ണമായ ആനന്ദം ഓരോന്നിൽ കൂടി 5 ജ്ഞാനേന്ദ്രിയങ്ങളിൽ കൂടിയും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് സദാ ആത്മാവിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ആനന്ദം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ചഞ്ചലപ്പെടേണ്ടി വരില്ല. നമുക്കൊരിക്കലും ആ പരമസത്യത്തിൽ നിന്ന് നമുക്ക് വ്യതിചലിക്കേണ്ടി വരില്ല. അതായത് ആ ഒരു വഴിയിലേക്ക് മുന്നേറാൻ തുടങ്ങിയിട്ട് പിന്നീട് അതിൽ നിന്ന് പിന്മാറേണ്ടി വരില്ല എന്നർത്ഥം. ഇതിലും വലിയൊരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിലും വലിയൊരു ആനന്ദം ഇനി മറ്റെവിടെയും ലഭിക്കാനില്ല എന്നുള്ള പരമസത്യം അനുഭൂതിയിൽ ആ അനുഭൂതി നുകർന്നുകൊണ്ട് ആ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ആ യോഗി സദാ ആനന്ദചിത്തനായിട്ടാണ് ഇരിക്കുന്നത്, ആത്മാവിൽ മനസ്സൂന്നിക്കൊണ്ട്. ഇതിലും വലിയൊരു നേട്ടമില്ലെന്ന് ആ ഒരു സാഹചര്യത്തിൽ ആ യോഗിക്ക് ബോധ്യപ്പെടുന്നു. മാത്രമല്ല, ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവുകയില്ല. ഭൗതികമായ ബന്ധനത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനം ഇങ്ങനെയാണ് സാധ്യമാകുന്നത്. അഷ്ടാംഗ യോഗയുടെ അവസാന ഘട്ടത്തില് ഒരു യോഗിക്കുണ്ടാവുന്ന ആ മാനസിക ആനന്ദമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭൗതികപരമായിട്ടുള്ള യാതൊരു പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളോ ക്ലേശങ്ങളോ ഒന്നും അദ്ദേഹത്തിന് മനസ്സിനെ ബാധിക്കുന്നതേയില്ല. 24-ാമത്തെ ശ്ലോകം. നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണചേതസാം സങ്കൽപ്പ പ്രഭവാൻ കാമ ത്യക്ത്വാ സർവാനശേഷതഃ മനസ്സൈവേന്ദ്രിയ ഗ്രാമം വിവിനിയമ്യ സമന്തതഃ. സ്ഥൈര്യത്തോടും സസ്ഥൈര്യമല്ല, ധൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴി മാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും വേണം. മനസ്സിലൊരു നേർത്ത ഒരു ആഗ്രഹം പോലും നമ്മുടെ മനസ്സിൽ ബാക്കി ഉണ്ടാവാൻ പാടില്ല. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്തുനിന്നും പൂർണ്ണമായിട്ടുള്ള മോചനം സാധ്യമാകൂ. പൂർണ്ണമായിട്ടുള്ള ദൃഢത, മനസ്സിലെ ദൃഢചിത്തതയോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടും കൂടി യോഗ പരിശീലനത്തിൽ ഏർപ്പെടണം. അങ്ങനെയാണ് യോഗ പരിശീലനത്തിൽ ഏർപ്പെടേണ്ടത്. അല്ലാതെങ്കിൽ ചഞ്ചലപ്പെട്ട് വേണോ വേണ്ടേ എന്നുള്ളൊരു ഭാവത്തോടു കൂടി അല്ല. എന്താണ്, ഒരുപാട് ഉണ്ണും ഒരുപാട് ഉറങ്ങുന്നവനും ഇത് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കാരണം ഇതാണ്. ദൃഢവിശ്വാസം വേണം. ആ മനസ്സിന് അത്രയും ദൃഢതയും അത്ര മാത്രം ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വിശ്വാസവും വേണം. അതോടുകൂടിയാണ് യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. അതിൽ നിന്ന് പിന്നെ വഴിമാറുകയും അരുത്. അതുകൊണ്ട് തന്നെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം ഒന്നൊഴിയാതെ ഉപേക്ഷിച്ചുകൊണ്ട് വേണം ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുവാൻ എന്ന് പറയുന്നു. അടുത്തത് ശനൈരുപരമേത് ബുദ്ധ്യാ ധൃതി ഗൃഹീതയാം ആത്മസംസ്തംഭന കൃത്വാന കിംചിദപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. നമ്മളിവിടെ ബുദ്ധിയുടെ സഹായത്തോടു കൂടിയാണ് ബുദ്ധിയുടെ സഹായത്താലാണ് നമ്മളിവിടെ സമാധിസ്ഥനാവേണ്ടത്. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. മറ്റൊന്നിലേക്കും വ്യാപരിക്കാതെ മനസ്സ് എല്ലായ്പ്പോഴും ആത്മാവിൽ തന്നെ, ആത്മാവിന്റെ ആനന്ദത്തിൽ തന്നെ ഉറപ്പിച്ചു നിർത്താനായിട്ട് ബുദ്ധിയുടെ സഹായത്തോടു കൂടി മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ചു നിർത്തണം, മറ്റൊന്നും ചിന്തിക്കാതെ. അടുത്ത ശ്ലോകം. യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തദസ്ഥോ നിയമത്തദാത്മന്യേവ വശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിനെ അധീനമാക്കിക്കൊള്ളണം. മനസ്സിന്റെ സ്വഭാവം എന്താണ്? എപ്പോഴും പല പല വിഷയങ്ങളിലേക്കും വ്യാപരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മനസ്സിന്റെ സ്വഭാവം. മനസ്സ് അത്രയും ചഞ്ചലമാണ്. ഓരോ നിമിഷം ഇങ്ങനെ തള്ളി തള്ളി കയറി വരികയാണ് നമ്മുടെ മനസ്സിലേക്ക് പലവിധ ചിന്തകള്. അത്രയും പ്രക്ഷുബ്ധവും ഒരിക്കലും അടങ്ങിയിരിക്കാത്ത ഒരു സ്വഭാവമാണ് മനസ്സിനുള്ളത്. അങ്ങനെയുള്ള ആ ചപലവും ചഞ്ചലവുമായിട്ടുള്ള മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കി കൊള്ളണം. ആത്മാവിൽ ഉറപ്പിച്ചു നിർത്താനായിട്ട് മനസ്സിനെ പരിശീലിപ്പിക്കണം എന്ന് പറയുന്നു. അടുത്ത 26-ാമത്തെ ശ്ലോകം. 26-ൽ ഇപ്പൊ കഴിഞ്ഞ 27.
പ്രശാന്തമനസംഹ്യേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതമകൽമഷം. അപ്പം കൃഷ്ണാവബോധം പുലർത്തുന്നത് വാസ്തവത്തിൽ രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം നേടലാണ്. അപ്പം ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കാത്ത ഒരാൾക്ക് ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ സ്ഥിതി ചെയ്യാനാവില്ല. അപ്പം കൃഷ്ണാവബോധം പുലർത്തുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് എല്ലാ ഗുണങ്ങളിൽ നിന്നും, രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഗുണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിനെ സംരക്ഷിക്കുവാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഈ ശ്ലോകത്തിലൂടെ പറയുന്നു. അടുത്ത ശ്ലോകം 28-ാമത്തെ. യുജ്ഞന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മസസ്പർശം അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പം ഭഗവാന്റെ വിഭിന്നാംശമാണ് ജീവാത്മാവ്. അതിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിലാണ്. അപ്പം ഭഗവാനായിട്ടുള്ള പരമദിവ്യ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാനോടുള്ള ദിവ്യമായിട്ടുള്ള ഈ സമ്പർക്കത്തെയാണ് ബ്രഹ്മസംസ്പർശം എന്ന് പറയുന്നത്. അതായത് ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുത എന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മസംസ്പർശം എന്ന് പറയുന്നത് പരമപുരുഷനോടുള്ള ദിവ്യമായിട്ടുള്ള ആ സമ്പർക്കത്തെ, ഏതാണ് ആ യോഗയുടെ ആത്മാവിനെയും അതിക്രമിച്ചുകൊണ്ട് പരമപുരുഷനായിട്ടുള്ള തന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ആ ഈശ്വരനുമായിട്ട് സദാ താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ആ ഈശ്വരൻ ഹൃദയത്തിലുണ്ട്, കൃഷ്ണൻ തന്നെയാണ് അത് എന്ന് മനസ്സിലാക്കി ആ ഭഗവാനിലേക്ക് ശ്രദ്ധ കൊടുത്ത് അതിനെയും അതിക്രമിച്ചുകൊണ്ട് ഭഗവാൻ ഒരു വ്യക്തിയാണെന്നും ആ വ്യക്തി തന്നെയാണ് എല്ലാറ്റിന്റെയും കാരണമെന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തിയെ സേവിക്കുകയാണ് തന്റെ പരമമായ ലക്ഷ്യമെന്നും ആ യോഗയുടെ പരമകാഷ്ഠയിൽ മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. അദ്ദേഹം ഈ 3 ബ്രഹ്മസാക്ഷാത്കാരം പരമാത്മ സാക്ഷാത്കാരത്തിന്റെ ഒക്കെ കടന്ന് ഭഗവത് സാക്ഷാത്കാരത്തിന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാനോടുള്ള ഭക്തിയുത സേവനമാണ് ഏറ്റവും പരമകാഷ്ഠ എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ബ്രഹ്മസംസ്പർശം എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള സമ്പർക്കത്തെയാണ് ബ്രഹ്മസംസ്പർശം എന്ന് പറയുന്നത്. അടുത്തത് 30-ാമത്തെ ശ്ലോകം. അപ്പം ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും ഭഗവാനെ കാണുന്ന 29-ാമത്തെ ശ്ലോകത്തിൽ കുറച്ചും കൂടി പറയുന്നു. കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ കൃഷ്ണനെ കാണാൻ സാധിക്കും. അപ്പം ഒരു കൃഷ്ണാവബോധം അങ്ങനെ ഉയർന്ന തലത്തിലെത്തിയ ഒരു യോഗി എല്ലാ ജീവികളെയും ഒരുപോലെ കാണുന്നു. നമ്മൾ മുന്നേ ശ്ലോകങ്ങളിൽ മനസ്സിലാക്കിയതാണ്. അപ്പൊ അത്രയും ഉയർന്ന തലത്തിലെത്തിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഭേദാഭേദങ്ങളില്ല, താഴ്ന്നവനോ ഉയർന്നവനോ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെ ദർശിക്കുന്നത് പോലെ തന്നെ മറ്റ് ചരാചരങ്ങളിലും അതേ ഭഗവാനാണ് കുടികൊള്ളുന്നതെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ആ ജീവാത്മാക്കളിലൊക്കെ ഭഗവാനെ ദർശിക്കുകയും ഭഗവാനിൽ എല്ലാ ജീവാത്മാക്കളും സ്ഥിതി ചെയ്യുന്നു എന്നും മനസ്സിലാക്കുന്നു. കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ കൃഷ്ണനെ കാണാൻ സാധിക്കും. അപ്പം സർവ്വഭൂതങ്ങളിലും പരമാത്മ സാന്നിധ്യമുണ്ട്. ഭഗവാന് മൗലികമായി 2 ശക്തികളാണുള്ളത്, ആത്മീയ ശക്തിയും അധമമായിട്ടുള്ള ഭൗതിക ശക്തിയും. അപ്പം ഭഗവാൻ ദാസന്മാരാണെന്ന് അറിയാവുന്ന യോഗി അവരെ സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുക. അപ്പം തന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ ദാസനാണ് താനെന്നും ഭഗവാനെ സേവിക്കുകയാണ് എന്നും മനസ്സിലാക്കിയ കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു യോഗി എല്ലാ ചരാചരങ്ങളെയും ഭഗവാന്റെ മക്കളാണ്, അല്ലെങ്കിൽ അവരെല്ലാം ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കി അവരെ സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത്. 30-ാമത്തെ ശ്ലോകം. യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവുകയില്ല. അപ്പോ ഇവിടെ പറയുന്നു, കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ആ പരമസത്യം, തന്നെ കുറിച്ചുള്ള പരമസത്യം മനസ്സിലാക്കിയ വ്യക്തിയാണ്. ആ ജ്ഞാനം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എവിടെ നോക്കുവാണെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും ഉള്ള ജീവജാലങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള പരമാത്മാവിനെയാണ് അദ്ദേഹത്തിന് ദർശിക്കാൻ കഴിയുക. കാരണം അദ്ദേഹത്തിന്റെ ജ്ഞാനവും അദ്ദേഹത്തിന്റെ മാനസിക നിലയും അത്രയും ഉയർന്ന തലത്തിൽ എത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏതൊരു ചരാചരങ്ങളിലും കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പം കൃഷ്ണാവബോധം എന്നാൽ എന്താണ്? കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കുക, പ്രേമഭക്തി വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ അവസ്ഥ. അപ്പം ഈ മുക്തി എന്ന് പറഞ്ഞ ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം, ബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കുക എന്ന് പറയുന്നതിനെ കഴിഞ്ഞൊക്കെ ബ്രഹ്മസാക്ഷാത്കാരവാദികളാണ് മുക്തി എന്ന് പറയുന്നത്. അപ്പം അതിനെ കഴിഞ്ഞും ഉത്കൃഷ്ടമാണ് കൃഷ്ണാവബോധം നേടിയെടുക്കുക, കൃഷ്ണാവബോധം പരിശീലിക്കുക, കൃഷ്ണാവബോധത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് ഉയരുക എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസ്ഥയാണ് എന്ന് പറയുന്നത്. അപ്പം അഷ്ടാംഗയോഗത്തെ കഴിഞ്ഞും അഷ്ടാംഗയോഗം പരിശീലിച്ചാലും ആ കൃഷ്ണാവബോധം എന്താണെന്ന് മനസ്സിലാക്കാതെ, ഭഗവാനെ മനസ്സിലാക്കാതെ, ഭഗവാന്റെ സേവനമാണ് തന്റെ ദൗത്യമെന്നും തന്റെ
തന്റെ മൂലസ്വരൂപമായിട്ടുള്ള തന്റെ തന്റെ സ്വഭാവം എന്ന് മനസ്സിലാക്കാതെ മറ്റു യോഗകളൊന്നും അനുഷ്ഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ അനുഷ്ഠിച്ചത് കൊണ്ടോ ഒന്നും നമുക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് ഉയർന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രേമഭക്തിയിലേക്ക് ഉയരുവാനും ആ പരമപദത്തിലേക്ക് ഉയരുവാനുള്ള ആ ഏറ്റവും സമുത്കൃഷ്ടമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിക്കേണ്ടി വരുന്നില്ല. അയാൾക്ക് ക്ഷണനേരം പോലും സ്വന്തം ഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യുന്നവ. അപ്പം കൃഷ്ണാവബോധത്തിന്റെ ഉയർന്ന തലത്തിലെത്തിയ ഒരു ഭക്തന്റെ മാനസികാവസ്ഥ എന്താണ്? ഭഗവാനില്ലാതെ, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ, ഹൃദയസ്ഥനായിരിക്കുന്ന കൃഷ്ണനെ കാണാതെ, കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കാതെ ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് മുന്നോട്ട് നീങ്ങാൻ വയ്യ. കൃഷ്ണനെ വിട്ടു പിരിഞ്ഞിട്ട് ഒരു സെക്കൻഡ് പോലും അദ്ദേഹത്തിന് വിട്ടു പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അപ്പൊ അത്രയും ഭഗവാനുമായിട്ട് ഇഴചേർന്നിരിക്കുകയാണ് ഒരു ഭക്തന്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അതാണ് ഭക്തി എന്ന് പറയുന്നത്, യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്. അവിടെ കൊടുക്കൽ വാങ്ങലുകളൊന്നുമില്ല, പരസ്പരം സ്നേഹവും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തനെ ഒരിക്കലും ഭഗവാന് നഷ്ടപ്പെടുന്നില്ല, ഭക്തന് ഭഗവാനെ നഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നു. അപ്പം അടുത്ത ശ്ലോകം, സർവഭൂതസ്ഥിതം യോ മാം ഭജത്തേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സയോഗീ മയി വാർത്തതേ. വർത്തതേ എന്നാണ്, വാർത്തതേ എന്നല്ല, അതിനകത്ത് മിസ്റ്റേക്ക് ആണ്, അത് അക്ഷരപ്പിശകുണ്ട് അതിനകത്ത്. അപ്പം ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പം ഭഗവാൻ ഇവിടെ പറയുകയാണ്, ഭഗവാന്റെ ഒരു വിസ്തരണമാണ് പരമാത്മാവ്. ഭഗവാന് ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോൾ അതിലെ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാന്റെ സാന്നിധ്യം അനിവാര്യമാണ്. അന്നെങ്കിൽ മാത്രമേ ആ ജീവജാലങ്ങൾക്ക് ജീവനുള്ളൂ. അപ്പം ഭഗവാൻ അവിടെ പരമാത്മ സ്വരൂപത്തിൽ 4 തൃക്കൈകളോട് കൂടിയിട്ടുള്ള വിഷ്ണുവിന്റെ രൂപത്തില് അവിടെ പരമാത്മ രൂപത്തിലാണ് ഭഗവാൻ അവിടെ വിസ്തരണം ചെയ്തത്. അപ്പം കൃഷ്ണൻ തന്നെയാണ് പരമാത്മാവ്. അപ്പൊ ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ ആ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനിൽ തന്നെ സദാ മുഴുകി ഭഗവാനിൽ തന്നെ മുഴുകി ജീവിക്കുന്നു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം, ശ്ലോകം 32. ആത്മോപമ്യേന സർവത്ര സമം പശ്യതി യോ അർജുന സുഖം വാ യദി വാ ദുഃഖം സയോഗി പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളുടെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പം എല്ലാ ജീവികളുടെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സാദൃശനായി കണ്ട്, കാരണം അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് താനായിരുന്നു അതെങ്കിൽ, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട്, പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധമുള്ള ഒരാൾ ഉത്തമ യോഗിയായിരിക്കും. അപ്പൊ ഒരു ഉത്തമ യോഗി എന്ന് പറയുന്നത് കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയായിരിക്കും. അപ്പം സ്വന്തം അനുഭവം പ്രമാണമാക്കിയിട്ടാണ് അദ്ദേഹം ഓരോരുത്തരുടെയും സുഖദുഃഖങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പം സ്വന്തം അനുഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ഓരോരുത്തരുടെയും സുഖത്തെയും ദുഃഖത്തെയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് വളരെ കാരുണ്യത്തോടും കൂടി അവരുടെയൊക്കെ ശ്രേയസ്സിന് വേണ്ടിയിട്ടും ഭഗവാനിലേക്ക് എത്തുവാൻ വേണ്ടുന്ന അറിവ് പകർന്നു കൊടുത്തുകൊണ്ടും വളരെ കാരുണ്യത്തോടു കൂടിയാണ് ഒരു കൃഷ്ണഭക്തൻ സർവ്വ ജീവജാലങ്ങളോടും പെരുമാറുന്നത്. ആ ഒരു കൃഷ്ണഭക്തൻ സർവ്വ ജീവജാലങ്ങളുടെ സുഹൃത്താണ്. ഒരു കൃഷ്ണഭക്തനിലൂടെ മാത്രമേ നമുക്ക് കൃഷ്ണാവബോധവും സിദ്ധിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ എല്ലാ ജീവജാലങ്ങളോടും സമഭാവനയോടെ വർത്തിക്കുന്ന ഉത്തമനായിട്ടുള്ള ഒരു യോഗിയാണ് കൃഷ്ണാവബോധവാനായ ഒരു ഭക്തനാണ് ഉത്തമ യോഗി എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. അപ്പം ധ്യാനത്തിൽ പരിപൂർണമായിട്ട് മുഴുകാൻ വേണ്ടി വിദന സ്ഥലത്ത് പോകുന്ന ഒരു യോഗി ഏവർക്കും കൃഷ്ണാവബോധം ഉളവാക്കുവാനായി ആവുന്നത്ര യത്നിച്ചു പോരുന്ന ഒരു ഭക്തനെ പോലെ പരിപൂർണനാകുന്നില്ല. അപ്പം ഒരു അഷ്ടാംഗ യോഗത്തിൽ, അതായത് ധ്യാനത്തിൽ പരിപൂർണമായിട്ട് മുഴുകാൻ വേണ്ടി വിദന സ്ഥലത്ത് പോകുന്ന ഒരു യോഗിയും കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു ഭക്തനും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ഒരു ഭക്തൻ എങ്ങനെയാണ് ഏവർക്കും കൃഷ്ണാവബോധം ഉളവാക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൃഷ്ണാവബോധം പറഞ്ഞു കൊടുക്കുവാനായിട്ടും പ്രചരിപ്പിക്കുവാനായിട്ടും എല്ലാവരോടും കാരുണ്യമുണ്ട്. കാരണം ഈ ജീവാത്മാക്കളൊക്കെ ഈ ഭൗതിക ലോകത്തെ ഈ ദുഃഖാലയത്തിൽ കിടന്ന് കഷ്ടപ്പെടരുത്. കാരണം അവർക്ക് അറിയില്ല, അവർ അജ്ഞാനത്തിൽ പെട്ടിരിക്കുകയാണ്. അവർക്ക് ജന്മങ്ങൾ ഇനിയും ഉണ്ടെന്നും പൂർവ്വജന്മങ്ങൾ കഴിഞ്ഞുപോയി എന്നും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് അവർ ഓരോ ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും ഒക്കെ അനുഭവിക്കുന്നതെന്നും ആ ഭൗതികതയുടെ കുടുക്കിൽപ്പെട്ടു പോയിരിക്കുകയാണെന്നും മോഹങ്ങളാകുന്ന മോഹവലയങ്ങളിൽ പെട്ടുപോയിരിക്കുകയാണെന്നും അതിന്റെ അജ്ഞാനത്തിൽ ആ ഒരു വലിയൊരു കുടുക്കിൽപ്പെട്ടു പോയിരിക്കുകയാണെന്നും അവരെയൊക്കെ അതിൽ നിന്ന് രക്ഷിക്കണമെന്നുമാണ് ഒരു കൃഷ്ണാവബോധസ്ഥിതനായിട്ടുള്ള ഒരു ഭക്തന്റെ കാരുണ്യം. അല്ലാതെ സാധാരണഗതിയിലുള്ള ഒരു ഭൗതികപരമായിട്ടുള്ള ഒരു ശരീരത്തെ വീണ്ടും വീണ്ടും ജന്മം എടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സഹായമല്ല ആ ഒരു ഭക്തൻ മറ്റുള്ള ജീവജാലങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നത്. എന്നേക്കുമായിട്ട് ഈ ലോകത്ത് നിന്ന് രക്ഷപ്പെടുത്താനുള്ള കാരുണ്യമാണ് ഒരു ഭക്തൻ കാണിക്കുന്നത്.
അതുകൊണ്ട് തന്നെ യോഗി എന്താണ്, യോഗി സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ യോഗത്തിൽ പൂർണ്ണമായിട്ട് മുഴുകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ ആ യോഗിയും ഉയർന്നു കഴിഞ്ഞാൽ കൃഷ്ണാവബോധമാണ് ഏറ്റവും പരിപൂർണത എന്ന് മനസ്സിലാക്കുന്നതോടെ ആ യോഗിക്കും ആ പരിപൂർണതയിലേക്ക് എത്തുവാനായിട്ട് കഴിയുന്നു. അടുത്തത് 33-ാമത്തെ ശ്ലോകം. അർജുന ഉവാച യോ അയം യോഗത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വസ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചലമനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പം യോഗ പദ്ധതിയെ കുറിച്ചും കൃഷ്ണാവബോധസ്ഥിതനായിട്ടുള്ള യോഗിയുടെ സ്ഥിതിയും യോഗ പദ്ധതി എന്താണെന്നും ഒരു യോഗിയെ എങ്ങനെയാണ് ആ യോഗ പരിശീലനത്തിന്റെ പരമകാഷ്ഠയിൽ എത്തുന്നത് എന്നുള്ളത് ഈ അഷ്ടാംഗ യോഗ പദ്ധതിയൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ പറയുകയാണ്, ഇത് അപ്രായോഗികമാണ്. ചഞ്ചലമനസ്കനായിട്ടുള്ള എനിക്ക്, എന്റെ മനസ്സ് അത്ര ഒരു ചഞ്ചലമാണ്, എനിക്ക് അത്ര ഏകാഗ്രതയൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് പറയണം. അപ്പം ശുചൗദേശ എന്ന് തുടങ്ങി യോഗി പരമോമത എന്നുവരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഈ ധ്യാനയോഗത്തെ അസാധ്യമാണെന്ന് കരുതി അർജുനൻ നിരാകരിക്കുകയാണ്. അപ്പം അർജുനൻ യോഗാനുഷ്ഠാനം ചെയ്യുക എന്നത് വീടിനെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് കാട്ടിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ വലിയൊരു മലമ്പ്രദേശത്തൊക്കെയുള്ള വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് ചെന്നിരുന്നിട്ട് യോഗാനുഷ്ഠാനം ചെയ്യുക എന്നത് കലികാലത്തിലെ ഇന്നത്തെ കാലത്തെ ഉള്ള ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല. കാരണം ഇന്നത്തെ മനുഷ്യനൊന്നും അത്രയ്ക്കുള്ള അറിവില്ല, ബോധമില്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു മനസ്ഥിതിയുള്ള ആൾക്കാരും അല്ല. അത്രയും അവരൊക്കെ ഈ ഒരു ചെറിയൊരു ജീവിതത്തിലെ ഓരോ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം ഒന്ന് നേരെ നിലനിർത്താനൊക്കെ ആയിട്ടുള്ള അടുത്ത പോരാട്ടം തന്നെയാണ് ഓരോ ജീവാത്മാക്കളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ലളിതമായിട്ടുള്ള പ്രായോഗിക മാർഗങ്ങളൊന്നും അതുപോലും സ്വീകരിക്കാനുള്ള ഒരു മനസ്ഥിതിയോ അല്ലെങ്കിൽ അതിനുള്ള താല്പര്യമോ ഒന്നും ഈ കലികാലത്തുള്ള ജനങ്ങൾക്കില്ല. അപ്പം പിന്നെ അവർക്ക് അങ്ങനെ അത്ര പോലും സമയമോ സന്ദർഭമോ സാഹചര്യമോ അതിനുള്ള മനസ്സോ അറിവോ ഒന്നുമില്ലാത്ത ഈ കലികാലത്ത് ഈ ജനങ്ങൾക്ക് പിന്നെ എങ്ങനെയാണ് ഏകാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് യോഗ ഒക്കെ അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുക? അപ്പം മനസ്സിനെ നിയന്ത്രിക്കുവാനും അത്തരത്തിലുള്ള ദുഷ്കരമായിട്ടുള്ള യോഗ പദ്ധതി ഒന്നൊന്നും ഇത്തരത്തിലുള്ള ഇന്നത്തെ കാലത്തുള്ള മനുഷ്യനെ അംഗീകരിക്കുകയില്ല. അവർക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് ഈ കലികാലത്തുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അപ്പം അർജുനൻ പല വിധത്തിലും മേന്മയുണ്ടെങ്കിലും ഒരു പ്രായോഗിക മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം യോഗാനുഷ്ഠാനം സാധ്യമല്ലെന്ന് കരുതുകയാണ്. അപ്പൊ അദ്ദേഹം രാജാവാണ്, എല്ലാ സദ്ഗുണ സമ്പന്നനാണ്, യുദ്ധവീരനാണ്, ആയുഷ്മാനാണ്, സർവോപരി ഭഗവാന്റെ ഉറ്റ സുഹൃത്തുമാണ് അദ്ദേഹം. അപ്പൊ അന്ന് ഭഗവാൻ 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്നത്തെ കഴിഞ്ഞും ഈ ഒരു പദ്ധതിയൊക്കെ പരിശീലിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും അന്ന് കാലത്തുണ്ടായിരുന്നു. അന്ന് കാലത്ത് യോഗികൾ ഉണ്ടായിരുന്നു, ഋഷീശ്വരന്മാരും ഒക്കെ ഉള്ള കാലമായിരുന്നു അന്ന്. അപ്പം അന്ന് ഇതിനു വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും അർജുനന് ഇങ്ങനെ ഒരു യോഗ പദ്ധതി നിരാകരിച്ചു. അർജുനൻ ഇങ്ങനെ ഒരു യോഗ പദ്ധതി അനുഷ്ഠിച്ചതായിട്ടൊന്നും നമ്മുടെ ചരിത്രത്തിൽ എവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ യോഗ പദ്ധതി കലിയുഗത്തിൽ അസാധ്യമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. അപ്പം ദുർലഭം കുറച്ച് മനുഷ്യർക്കൊക്കെ ഇത് സാധിച്ചെന്ന് വരാമെങ്കിലും സാധാരണ ജനങ്ങൾക്ക് ഇത് വളരെയധികം ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അർജുനൻ ഇത് എനിക്ക് ചെയ്യാൻ സാധിക്കില്ല, കാരണം എന്റെ മനസ്സ് ചഞ്ചലമാണ് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഇന്നത്തെ കലിയുഗത്തിലെ ജനങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അപ്പം അടുത്ത ശ്ലോകം 34-ാമത്തെ ശ്ലോകം. ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധി ബലവദൃഢം സത്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അപ്പൊ മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കുവാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം മനസ്സിന്റെ ചഞ്ചലതയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മനസ്സ് ബുദ്ധിക്ക് വഴങ്ങണമെന്നാണ് പ്രമാണം. എന്നാൽ ചിലപ്പോൾ ബുദ്ധിയെ മനസ്സിന്റെ ശക്തിയും വാശിയും കീഴടക്കി കളയുന്നു. അപ്പൊ ഈ ഭൗതിക ദേഹമാവുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. മനസ്സ് കടിഞ്ഞാണ്, ഇന്ദ്രിയങ്ങൾ കുതിരകളും അത്രേ. അപ്പൊ മനസ്സിനെയും ആത്മാവിനെ കുറിച്ചും ആ ആത്മാവിനെ എങ്ങനെയാണ് ഇതിൽ നിന്ന് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കേണ്ട മറ്റ് വഴികളെ കുറിച്ചാണ് പറയുന്നത്. ബുദ്ധിയാണ് മനസ്സിനെ നയിക്കുന്നത്. ഭൗതിക ദേഹമാകുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ബുദ്ധിയാണ് അതിനെ നയിക്കുന്നത്. അപ്പൊ ബുദ്ധി കൊണ്ട് മാത്രമേ നമുക്ക് ജീവാത്മാവിനെ ഈ ഭൗതിക ലോകത്തു നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം മനസ്സാണ് അതിന്റെ കടിഞ്ഞാൺ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളൊക്കെ കുതിരകളും അത്ര. അപ്പം മനസ്സിന് വഴി കാട്ടേണ്ടതാണ് ബുദ്ധി. ബുദ്ധിയിലൂടെ വേണം നമുക്ക്, ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് വേണം ഈ വഴിയെ, ഭൗതിക വിഷയങ്ങളുടെ വഴിയെ പോകരുത്, ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയെ പോകൂ. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം എന്ന് ആരാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്? ബുദ്ധിയാണ് മനസ്സിന് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം
അപ്പം ബുദ്ധിയാണ് മനസ്സിന് വഴികാട്ടേണ്ടത്. എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും ആ മനസ്സ് ബുദ്ധിയെ പോലും കീഴടക്കി പോകുന്നു. അപ്പം ചില സമയത്ത് മനസ്സിന്റെ വാശിയും മനസ്സിന്റെ ആ ഒരു മോഹവലയത്തിൽ പെട്ടു പോകുന്നത് കൊണ്ട് മനസ്സ് ബുദ്ധിയെ പോലും കീഴടക്കി കളയുന്നു. അപ്പം മനുഷ്യന് മനോനിയന്ത്രണം എന്ന് പറഞ്ഞത് ഇത്തരത്തിൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ മനസ്സിനെ പിടിച്ചു നിർത്താൻ ചൈതന്യ മഹാപ്രഭു ഇവിടെ പറയുകയാണ്. ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഭഗവാന്റെ രഹസ്യ അവതാരമായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹം പറയുകയാണ്, ഹരേ കൃഷ്ണ എന്ന മോക്ഷദായകമായിട്ടുള്ള ആ മഹാമന്ത്രം, എല്ലാ മന്ത്രങ്ങളിലും വെച്ച് ഏറ്റവും രാജാവായിട്ടുള്ള ആ മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെയും അതീവ ശ്രദ്ധയോടും കൂടി ജപിച്ചെങ്കിൽ മാത്രമേ, ജപിക്കുക എന്നത് മാത്രമേ ആ മനസ്സിനെ പിടിച്ചു കെട്ടാൻ സാധ്യമായിട്ടുള്ള ഏക ഒരു മരുന്ന്, അത് ദിവ്യൌഷധം എന്ന് പറയുന്നത് എന്താണ്? ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളത് മാത്രമാണെന്ന് ഇവിടെ പറയുന്നു. ഇത് 35-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. ഭഗവാനും ഇവിടെ അർജുനൻ പറഞ്ഞ കാര്യം, മനസ്സ് ചഞ്ചലമാണ്, അതിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്ന് അർജുനൻ പറഞ്ഞപ്പം ഭഗവാനും അത് ശരിവെച്ചു. ശരിയാണ്, മനസ്സ് അത്ര എളുപ്പമല്ല. മനസ്സിനെ വഴക്കിയെടുക്കുക എന്ന് പറയുന്നത് അത് വളരെ പിടികിട്ടാത്തതാണ്, അത്ര ബലമേറിയതാണ്, വഴങ്ങാത്തതും പ്രക്ഷുബ്ധവും ചഞ്ചലവുമാണ് മനസ്സെന്ന് പറഞ്ഞു. അപ്പം വഴക്കമില്ലാത്ത മനസ്സിനെ ഒട്ടും നിയന്ത്രിക്കാൻ എളുപ്പമല്ല എന്ന് ഭഗവാൻ ഇവിടെ സമ്മതിക്കുകയാണ്. പക്ഷെ എങ്ങനെ അതിനെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കും? ഒറ്റ നിമിഷം കൊണ്ട്, ഒരു നിമിഷം കൊണ്ടൊന്നും സാധിക്കില്ല. അതിനെ ക്രമേണ പരിശീലനത്തിലൂടെ ഭൗതിക വിഷയങ്ങളോടുള്ള നിസ്സംഗത കൊണ്ടും അത് സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മൾ രാവിലെ എണീക്കണം, ഭഗവാന്റെ നാമം ജപിക്കണം, ഇത്തരത്തിലുള്ള ബ്രഹ്മചര്യവ്രതം പാലിക്കണം, പരമാത്മാവിൽ മനസ്സുറപ്പിക്കണം, ഇന്ദ്രിയങ്ങളെ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ 9 വിധത്തിലുള്ള നവവിധ ഭക്തി ഉണ്ടല്ലോ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് 9 വിധം ഭഗവത് സേവനങ്ങൾ, ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതില് ആദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ശ്രവണം. ഭഗവാനെ കുറിച്ച് കൂടുതൽ ശ്രവിക്കുക, ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഇത്തരം പ്രക്രിയകളിലൂടെ ഈ 9 ഭക്തി പ്രക്രിയകളിൽ ആദ്യത്തെ 3 പ്രക്രിയകളിലൂടെ അതിൽ ഏറ്റവും പ്രധാനമാണ് ശ്രവണം. ഭഗവാനെ കുറിച്ച് എത്രത്തോളം കേൾക്കുന്നു അത്രത്തോളം നമുക്ക് ഭഗവാനോട് അടുപ്പവും ഭക്തിയും വർദ്ധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ പതുക്കെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുമെന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്തത് 36-ാമത്തെ ശ്ലോകം. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മനാ തു യതഥാ ശക്യോ വാപ്തുമുപായതഃ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധം ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം മനസ്സിനെ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് വേർപെടുത്താൻ ഉതകുന്ന ചികിത്സ ചെയ്യാതെ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിക്കാൻ പ്രയാസമാണെന്ന് ഭഗവാൻ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അപ്പം മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് വേണം നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് വരാൻ. ഒരു കാര്യത്തിലും ഒരു നിയന്ത്രണവും ഇല്ലാതെ ഈശ്വരനെ പ്രാപിക്കാനോ അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. നമ്മൾ വീണ്ടും ഭൗതികതയിലേക്ക് വീണു പോകും, നമ്മൾ അതിൽ പരാജയപ്പെട്ടു പോകും പൂർണ്ണമായിട്ട്. അപ്പം മനോനിയന്ത്രണം ഇല്ലാത്തവൻ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുക ഒട്ടും എളുപ്പമല്ല. അത് വളരെ ദുഷ്കരവും പ്രയാസമേറിയ ഒരു പ്രക്രിയയാണ്. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. അപ്പം എന്തൊക്കെ യോഗാനുഷ്ഠാനങ്ങളായിക്കോട്ടെ, ഏത് തരത്തിലുള്ളതാണെങ്കിലും മനസ്സിനെ നിയന്ത്രണം വരുത്താതെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാനും ഇത്തരത്തിലുള്ള പദ്ധതികളൊന്നും നമ്മൾ പരിശീലിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത് വെറുതെ സമയം പാഴാക്കുക മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ എന്ന് പറയുന്നു. അപ്പം ഭക്തൻ നിരന്തരം പ്രേമപൂർവകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തി മനസ്സിനെ സ്വാധീനിക്കണം. അപ്പം ഭഗവാനിൽ നിരന്തരം നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുകിപ്പിക്കുക വഴി മാത്രമേ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ക്രമേണ നമുക്ക് ഇന്ദ്രിയങ്ങളെ സ്വാഭാവികമായിട്ട് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകാതെ ഒരാൾക്ക് മനസ്സിനെ തുടർച്ചയായിട്ട് ഒരിക്കലും നിയന്ത്രിക്കാൻ സാധ്യമല്ല. ഭഗവാനെ മനസ്സിലാക്കാതെ, ഭഗവാനെ കുറിച്ച് അറിയാതെ മറ്റെന്ത് യോഗ പദ്ധതികളിലൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നത് കൊണ്ട് അവിടെയൊന്നും പൂർണ്ണമായിട്ടുള്ള ഒരു ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കില്ല. ഭഗവാനെ അറിയുന്നതിലൂടെയും കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിലൂടെയും മാത്രമേ പൂർണ്ണമായിട്ട് പതുക്കെ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് വീണ്ടും ഈ ശ്ലോകത്തിലൂടെ എടുത്തു പറയുകയാണ്. അടുത്ത ശ്ലോകം 37-ാമത്തെ. അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗച്ഛലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്?
ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പം അർജുനൻ ഇത്രയൊക്കെ യോഗ പദ്ധതിയിൽ മുന്നേറുന്ന ഒരാളുടെ അവസ്ഥ, അതീന്ദ്രിയാവസ്ഥയിലെത്തിയ ഒരാളെ കുറിച്ച് മനസ്സിലാക്കി എങ്ങനെയൊക്കെയാണ് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്തേണ്ടത്, അതിലും കടന്ന കൃഷ്ണ അവബോധത്തിലേക്ക് എങ്ങനെയാ എത്തണത്, ഇതെല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഭഗവാനെ പരമാത്മാവായിട്ട് എന്നെയും പരമാത്മാവിനെ ഒന്നായിട്ട് തന്നെ കാണണം. അതിലൂടെ മനസ്സിനെ മനസ്സിനെ ആ പരമാത്മാവിൽ ദൃഷ്ടിയൂന്നി ഉറപ്പിക്കണം. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ പരിശീലിക്കണം. എല്ലാ യോഗചര്യയിലൂടെ എന്നെ അറിയുന്നതിലൂടെ മാത്രമേ ആ പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ എന്നൊക്കെ ഭഗവാൻ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അർജുനൻ ഇങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല, അപ്പൊ അതൊന്നും എനിക്ക് സാധിക്കാത്ത കാര്യമാണ് എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറയാണ് മനസ്സിനെ പരിശീലനത്തിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അർജുനന് കുറെ സംശയങ്ങൾ വരുവാണ്. അപ്പം ഇത്തരത്തില് യോഗ പരിശീലനത്തിലൂടെ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്കൊക്കെ ഉയരുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പം പരാജയം സംഭവിച്ചേക്കാം. അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ കഴിയാതെ അദ്ദേഹം വീണ്ടും ഭൗതികതയിലേക്ക് വീണു പോയാൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ, അങ്ങനെയുള്ളൊരു അതീന്ദ്രിയജ്ഞാനിയുടെ ഗതി എന്തായിരിക്കും എന്ന് ചോദിക്കണം. അപ്പം തുടക്കത്തിൽ വളരെ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊണ്ടു. പക്ഷെ വഴിക്ക് എവിടെയോ വെച്ച് പിന്നീട് അദ്ദേഹത്തിന് ലൗകിക വാസനകളാൽ പിന്നീട് വീണ്ടും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ മനസ്സ് ആ മോഹവലയത്തിൽപ്പെട്ട് ആ ഭൗതിക വാസനകളാൽ വഴി തെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ചോദ്യം അർജുനൻ ഇവിടെ ചോദിക്കുകയാണ്. അപ്പം ഭഗവാൻ പറയുകയാണ്, കച്ചിന്നോ ഭയവിഭ്രഷ്ട ഛിന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപധി. അപ്പം ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്നും ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷ്ടം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുക. അർജുനന്റെ ചോദ്യം വീണ്ടും തുടരുകയാണ് ഇവിടെ. അപ്പം അല്ലയോ കൃഷ്ണ, അങ്ങനെ ഭ്രഷ്ടനാക്കപ്പെട്ട ഒരാൾ, അതീന്ദ്രിയയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർപ്പെട്ട ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിച്ചു പോകുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ ശ്രമിച്ച ഒരു വ്യക്തി വീണ്ടും ആ ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് ഭ്രഷ്ടനായി പോയാൽ അദ്ദേഹത്തിന് നാശം സംഭവിക്കുമോ എന്നാണ് അർജുനൻ ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പം 39-ാമത്തെ ശ്ലോകത്തില് അതിനുള്ള മറുപടി ഭഗവാൻ പറയാണ്. 39 അല്ല 40-ലാണ് പറയുന്നത്. ഏതൻ മേ സംശയം കൃഷ്ണ ഛേതുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യ ഹേതാനഹ്യുപപദ്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങേയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളവനായിട്ട് മറ്റാരെയും ഞാൻ കാണുന്നില്ല. അപ്പം ഇത് ഇത്രയും ജ്ഞാനമുള്ള ഭഗവാനെ കുറിച്ചല്ലാതെ, ഈ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അല്ലാതെ ഈ ഒരു സംശയം നിവർത്തിച്ചു തരാൻ മറ്റാരെ കൊണ്ടും സാധ്യമല്ല. അതിന് ഭഗവാനോളം സദൃശനായിട്ടുള്ള, ഭഗവാനെക്കാട്ടും ഉന്നതനായിട്ടോ ഈ ഒരു കാര്യം പറഞ്ഞു തരാൻ ഉന്നതനായിട്ടോ ആരുമില്ല എന്ന് പറയുന്നു. അപ്പം മറ്റു മഹർഷിമാർക്കോ ഒന്നും ഭഗവാന് തുല്യനല്ല, മഹർഷിമാരും ഒന്നും ഭഗവാന് തുല്യനല്ല. അപ്പം ഭഗവാൻ മാത്രമേ എല്ലാം, ഭൂതവും ഭാവവും വർത്തമാനവും ഭാവിയും ഒക്കെ ഈ 3 കാലങ്ങളെ അറിയുന്നത് ആരാണ്? ഭഗവാൻ മാത്രമാണ്. എല്ലാ ജീവാത്മാക്കളും അന്നുമുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഭാവിയിലും ഉണ്ടാകും എന്ന് പറയുന്നത്. അപ്പം അവരൊക്കെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷിക്കുവാനും ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. എല്ലാറ്റിന്റെ ഉറവിടം ഭഗവാനാണ്. എല്ലാ മുനിമാരുടെയും ഋഷിമാരുടെയും ദേവന്മാരുടെയും ഒക്കെ ഉറവിടം ഭഗവാനാണ്. സർവ്വതിനും കാരണം ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന് മാത്രമേ ഇത്തരത്തിലുള്ള സംശയം അകറ്റാൻ കഴിവുള്ളൂ. അപ്പം ഭഗവാനല്ലാതെ ആരെയും കാണുന്നില്ല എന്ന് അർജുനൻ ഇവിടെ ഭഗവാനോട് പറയുകയാണ്. അപ്പം ഭഗവാൻ അതിന് മറുപടി പറയുകയാണ്. ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താദ ഗച്ഛതി. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാവട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കുക വയ്യ. അപ്പം ഒരു അതീന്ദ്രിയജ്ഞാനി അല്ലെങ്കിൽ യോഗനിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഒരു ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ്, അതായത് ഈശ്വരനെയുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം ആ ഈശ്വരനെയുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം മുതിരുന്നത്. അല്ലാതെ അദ്ദേഹം അവിടെ മറ്റൊരു മോശമായിട്ടുള്ള ഒരു കർമ്മവും ചെയ്യുന്നില്ല.
അതുകൊണ്ട് തന്നെ എന്താണ്, ഭഗവാനാണ് പൂർണ്ണ ലക്ഷ്യം എന്ന് ആ വ്യക്തിക്ക് അറിയില്ല എങ്കിൽ പോലും, ഈ ഒരു യോഗാനുഷ്ഠാനം ചെയ്യുന്ന ഒരു വ്യക്തി ചിലപ്പം ബ്രഹ്മസാക്ഷാത്കാരത്തിലോ പരമാത്മ സാക്ഷാത്കാരത്തിലുള്ള അറിവ് വരെ ഉള്ളു എത്തിയെങ്കിൽ പോലും അദ്ദേഹം ചെയ്യുന്നത് വളരെ നല്ലൊരു കർമ്മമാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായിട്ട് രക്ഷപ്പെടാനുള്ള ഒരു കർമ്മമാണ് അദ്ദേഹം ചെയ്യുന്നത്, അതിന്റെ പൂർണ്ണതയിൽ എത്തിയിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ, പക്ഷെ ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. അത് ഭഗവാൻ അറിയാം, ആ യോഗിക്ക് അറിയില്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ്, ആ പകുതി വഴിക്ക് വെച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പകുതി വഴിക്ക് വെച്ച് വഴി തെറ്റിപ്പെട്ട് വീണ്ടും ഭൗതിക ജീവിതത്തിൽ കുടുങ്ങിപ്പോയ ആ ഒരു വ്യക്തിക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പ് കൊടുക്കുകയാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലും ആയിക്കോട്ടെ ആത്മീയ ലോകത്തിലും ആയിക്കോട്ടെ ഒരിക്കലും നാശമില്ല. അങ്ങനെ നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കുക വയ്യ. കാരണം അദ്ദേഹത്തിന്റെ കർമ്മം വളരെ നല്ല കർമ്മമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും ദുർഗതി സംഭവിക്കില്ല. അങ്ങനെ ഇനി വഴി തെറ്റി വീണ്ടും ഭൗതികതയിലേക്ക് വീണു പോയാലും ആധ്യാത്മിക ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും ഒരിക്കലും അദ്ദേഹത്തിന് ദുർഗതി സംഭവിക്കില്ല എന്ന് ഭഗവാനോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ആധ്യാത്മിക കർമ്മങ്ങളുടെ ശരിയായ നിർവഹണത്തിൽ പരാജയപ്പെടുന്നവൻ പ്രതികരണങ്ങൾക്ക് വിധേയനാകേണ്ടി വരും. എന്നാൽ ഭാഗവതം ഉറപ്പു തരുന്നത് ആ പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ലെന്നാണ്. അപ്പം എന്താണ്, അദ്ദേഹം ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നതിൽ നിന്ന് പരാജയപ്പെട്ടു പോയതുകൊണ്ട് ആ കർമ്മങ്ങളുടെ അനുഭവങ്ങളൊക്കെ ചിലപ്പോൾ അദ്ദേഹം അനുഭവിക്കേണ്ടി വരുമെങ്കിലും അദ്ദേഹത്തിന് ഒരിക്കലും പൂർണ്ണമായിട്ടൊരു നാശം ഒരിക്കലും സംഭവിക്കില്ല. അപ്പം ഭൗതിക ധർമ്മങ്ങളൊക്കെ ത്യജിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം തേടുന്നവർക്ക് ഒരിക്കലും ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഉണ്ടാവില്ല. മറിച്ച് ഭക്തിയില്ലാത്ത ഒരാൾ തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയിരുന്നാലും യാതൊരു ഗുണവും നേടുന്നില്ല. കൃഷ്ണാവബോധപൂർവമായ കർമ്മം മാത്രമാണ് ശ്രേയസിന് കാരണമാകുന്നത്. ആ വഴിക്ക് മുന്നേറാൻ വേണ്ടി കൃഷ്ണാവബോധ മാർഗത്തിൽ പുരോഗമിക്കാൻ എന്തു ശാരീരിക ക്ലേശത്തെയും സ്വമേധയാ സ്വീകരിക്കുന്നവനെ തികഞ്ഞ അതീന്ദ്രിയജ്ഞാനി മഹാതപസ്യം എന്ന് തന്നെ കരുതാം. അഷ്ടാംഗ യോഗ പദ്ധതിയുടെ അന്തിമ ലക്ഷ്യം കൃഷ്ണാവബോധമാണ്. അപ്പം അഷ്ടാംഗ യോഗ പദ്ധതി ആ പരമാത്മ സാക്ഷാത്കാരം കൊണ്ട് മാത്രമല്ല നിൽക്കേണ്ടത്, അതിലും മുന്നേറി ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള അറിവിലേക്ക് എത്തണം. സർവം വാസുദേവ സർവമിതി എന്നുള്ള ആ ഒരു അറിവിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ എന്താണ് അഷ്ടാംഗ യോഗയുടെ പരിപൂർണതയിലേക്ക് എത്തുകയുള്ളൂ. അടുത്തത് 41ാമത്തെ ശ്ലോകം. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാം ശാശ്വതി സമാഹാം ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പം അങ്ങനെ യോഗഭ്രഷ്ടനാക്കപ്പെട്ട ഒരു അതീന്ദ്രിയജ്ഞാനി അങ്ങനെ പതനമൊന്നും സംഭവിക്കില്ല. അദ്ദേഹം ഒരിക്കലും ഉയർന്ന ലോകങ്ങളിലേക്ക് അദ്ദേഹം പോകുകയുള്ളൂ. അദ്ദേഹം ഒരിക്കലും താഴ്ന്ന ലോകങ്ങൾ, എന്താണ് അതല വിത്തല സുത്തല തലാതല അങ്ങനെ പറയുന്ന താഴ്ന്ന ലോകങ്ങളിലേക്ക് ഒരിക്കലും പോവില്ല. അദ്ദേഹം ഉപരിലോകങ്ങളിലേക്കൊക്കെ പോവുകയും അദ്ദേഹം ചെയ്ത ആ കർമ്മങ്ങളുടെ ആ പുണ്യങ്ങളുടെ ഫലമായിട്ട് ഒരുപാട് ആനന്ദവും സന്തോഷവും ഒരുപാട് സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ ആ ഒരു ഉപരിലോകങ്ങളിലെ ഉയർന്ന ലോകങ്ങളിൽ സന്തോഷത്തോടു കൂടി വാണതിന് ശേഷം അദ്ദേഹത്തിന്റെ ആ കർമ്മങ്ങളൊക്കെ തീർന്നു കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും ആ ഭൂമിയിൽ തിരിച്ച് ജന്മം എടുക്കുകയും മനുഷ്യനായിട്ട് ജന്മം എടുക്കും. അപ്പൊ ജന്മം എടുക്കുമ്പോൾ എങ്ങനെയാണ്, നല്ല പുണ്യാത്മാക്കളുടെ നല്ല ഭക്തന്മാരുടെയോ അല്ലെങ്കിൽ നല്ല ധനികരുടെയോ ഒക്കെ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുകയും അദ്ദേഹം പൂർവ്വജന്മങ്ങളിൽ എവിടെ വെച്ചാണോ അദ്ദേഹത്തിന്റെ ആ കർമ്മം നിർത്തിയത്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ട് എവിടം വരെയാണോ അദ്ദേഹം പ്രയത്നിച്ചത്, ആ പ്രയത്നം തൊട്ട് അവിടം തൊട്ട് വീണ്ടും അദ്ദേഹത്തിന് അതിനെ കൂടുതൽ പരിശീലിക്കുവാനും അദ്ദേഹം ചെയ്ത ആ സത്പ്രവൃത്തിയുടെ ഫലമായിട്ട് ഭഗവാനെ തന്നെ അറിയാനുള്ള ഒരു ജ്ഞാനവും കൊടുത്ത് ഭഗവാൻ അങ്ങനെ അനുഗ്രഹിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അത് 42ാമത്തെ ശ്ലോകം. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയതീദൃശം. അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്നും വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. ഇനി അല്ലെങ്കിൽ എന്താണ്, ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നവർക്ക് അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയ അങ്ങനെയുള്ളവർ വീണ്ടും അതേപോലെയുള്ള യോഗികളുടെ കുലത്തിൽ പിറക്കുകയും തീർച്ചയായിട്ടും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ഒരു ജന്മം സുദുർലഭമാണ് എന്ന് പറയുന്നു. അടുത്തത് 43ാമത്തെ ശ്ലോകം. തത്ര തം ബുദ്ധി സംയോഗം ലഭത്തെ പൗർവദേഹികം യതതേച്ച തതോ ഭൂയ സംസിദ്ധ കുരുനന്ദനഃ. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു.
ആധ്യാത്മികമായിട്ട് പൂർണ്ണ വിജയം നേടാൻ അയാൾ പ്രയത്നം തുടരുന്നു. അപ്പം അങ്ങനെ ഭ്രഷ്ടനാക്കപ്പെട്ട ആ ഒരു വ്യക്തി ഉയർന്ന അതീന്ദ്രിയ യോഗികളുടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യോഗികളുടെ ഭക്തന്മാരുടെ കുടുംബത്തിൽ തന്നെ ജനിക്കുകയും അദ്ദേഹത്തിന് പൂർവ്വജന്മത്തെ എവിടെ വെച്ച് അദ്ദേഹം നിർത്തിയോ അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ഭക്തി വീണ്ടും മുന്നോട്ട് പരിശീലിക്കുവാനുള്ള ആ ഒരു അവസരം ഭഗവാൻ കൊടുക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് ആ ആധ്യാത്മികതയിൽ പരിപൂർണ വിജയം നേടുവാനുള്ള പ്രയത്നം അദ്ദേഹം തുടരുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. പൂർവാഭ്യസേന തേനൈവ ഹ്രിയതേ ഹ്യവശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദബ്രഹ്മാതി വർത്തതേ. മുൻജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോവാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിത്തീരും. അപ്പം പൂർവ്വജന്മ സുഹൃതങ്ങളുടെ ഫലമായിട്ട് ആ പൂർവ്വജന്മ കർമ്മവാസനയുടെ ബലത്താല് ആരിൽ നിന്നും ആ ഒരു പൂർവ്വജന്മ കർമ്മവാസന കൊണ്ട് സ്വാഭാവികമായിട്ട് തന്നെ അദ്ദേഹത്തിൽ ആ ഒരു വാസന ഉറങ്ങിക്കിടപ്പുണ്ട്. പൂർവ്വജന്മത്തിൽ അദ്ദേഹം ആചരിച്ചിരുന്ന ശീലങ്ങളും യോഗാനുഷ്ഠാനങ്ങളും ഇന്ദ്രിയ നിയന്ത്രണവും ഒക്കെ അദ്ദേഹത്തിന് ആ ജന്മനാ തന്നെ അദ്ദേഹത്തിന് സിദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് തന്നെ അദ്ദേഹം ആ യോഗ സിദ്ധാന്തത്തിൽ ആകർഷണനായി തീരുകയും അതിനെ പരിശീലിക്കുകയും ജിജ്ഞാസുവായിട്ടുള്ള ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്കും അതീതനാണ്. അങ്ങനെയുള്ള ഒരു യോഗി അദ്ദേഹം ആ യോഗനിഷ്ഠയൊക്കെ ആചരിച്ചുകൊണ്ട് എല്ലാവിധ ഉയർന്ന തലത്തിൽ കൃഷ്ണാവബോധത്തിൽ എത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്കും അതീതനായിട്ട് അദ്ദേഹം വർദ്ധിക്കുന്നു എന്ന് പറയുന്നു. അടുത്തത് 45-ാമത്തെ ശ്ലോകം. പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധ തതോ യാതി പരാം ഗതിം. അപ്പം സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമ ലക്ഷ്യത്തിലെത്താം. അപ്പം ആ യോഗിക്ക് പൂർവ്വജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ട് ഈ ഓരോ ജന്മങ്ങളിലും അദ്ദേഹത്തിന് ആ വാസനാ ബലത്താൽ അദ്ദേഹം കൂടുതൽ ആധ്യാത്മികതയിൽ പുരോഗമിക്കുക. അങ്ങനെ അദ്ദേഹം ആ പരിപൂർണ അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം അദ്ദേഹത്തിന് ആ കൃഷ്ണാവബോധം എന്ന ആ പരിപൂർണതയിലേക്ക് എത്തുകയും അങ്ങനെ അദ്ദേഹത്തിന് ആ പരമപദ പ്രാപ്തിയിലേക്കുള്ള ആ ലക്ഷ്യത്തിൽ എത്തുവാനായിട്ടും ആ യോഗിക്ക് സാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഒരു യോഗി ഒരു യോഗാനുഷ്ഠാനത്തിൽ ഉയരുവാൻ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുകയും പിന്നീട് ഭൗതികതയിൽ പെട്ടുപോയാലും അദ്ദേഹത്തിന് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് ഉപരിലോകങ്ങളിൽ കുറെ കാലം വസിച്ചതിന് ശേഷം വീണ്ടും ഭൂമിയിൽ നല്ല കുടുംബത്തിൽ നല്ല ഭക്തന്മാരുടെ കുടുംബത്തിൽ ജന്മമെടുക്കുകയും പൂർവ്വജന്മ കർമ്മ വാസനയുടെ ബലത്താൽ അദ്ദേഹത്തിന് ആ ആത്മസാക്ഷാത്കാരം വീണ്ടും പരിശീലിക്കുവാനും അതിലൂടെ അങ്ങനെ ഒരുപാട് ജന്മങ്ങളിലൂടെ അദ്ദേഹത്തിന് പല ജന്മങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ആ ജ്ഞാനം ഉയർന്നു വന്ന് പരമാത്മ സാക്ഷാത്കാരത്തെയും കടന്ന് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ജ്ഞാനവും കടന്ന് പരമാത്മ സാക്ഷാത്കാരത്തിന്റെ അറിവും കടന്ന് ആ ഈശ്വര സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരം ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പരിപൂർണ ലക്ഷ്യത്തിലെത്താമെന്ന് പറയുന്നു. അടുത്തത് 47-ാമത്തെ ശ്ലോകം. 46-ാമത്തെ ശ്ലോകം. തപസ്വിഭ്യേധികോ യോഗി ജ്ഞാനിഭ്യോപി മാതോ അധികഃ കർമ്മിഭ്യസ്താധികോ യോഗി തസ്മാദ് യോഗി ഭവാർജുന. തപസ്വിയേക്കാൾ ശ്രേഷ്ഠൻ അത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പം തപസ് ചെയ്യുന്നവരെക്കാൾ ശ്രേഷ്ഠനാണ് ഒരു യോഗി. അപ്പൊ ജ്ഞാനികളെക്കാളും ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് ഒരു യോഗി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പം ഫലയച്ചോടുകൂടി കർമ്മം ചെയ്യുന്നവരെക്കാളും തപസ്വികളെക്കാളും ശ്രേഷ്ഠനാണ് ഒരു യോഗി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏതു സാഹചര്യത്തിലും ആ യോഗത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം യോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ അവബോധത്തെ പരമസത്യത്തോട് ബന്ധപ്പെടുത്തൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ പരമസത്യം ആ ഈശ്വരനോട് എപ്പോഴും നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കണം എന്നാണ് യോഗം എന്നത് പദം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞപ്പം എപ്പോഴും ആ ഈശ്വരനുമായിട്ട് നമ്മുടെ മനസ്സ് നമ്മുടെ ആത്മാവിൽ തന്നെ പരമാത്മാവിൽ തന്നെ നമ്മുടെ മനസ്സിനെ സദാ ഉറപ്പിച്ചു നിർത്തണം എന്നാണ് അർത്ഥമാക്കുന്നത്. സംയോജന പ്രക്രിയ പ്രധാനമായി ഫല ഉദ്ദിഷ്ട കർമ്മങ്ങളിലാകുമ്പോൾ കർമ്മയോഗം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫലം ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മം ചെയ്യുമ്പോൾ അത് കർമ്മയോഗം എന്ന് പറയുന്നു. പ്രധാനമായി ജ്ഞാനത്തിലായിരുന്നാൽ ജ്ഞാനയോഗം എന്ന് പറയുന്നു. അപ്പം നമ്മൾ അതിനെ അതിക്രമിച്ച് ജ്ഞാനത്തെ സമ്പാദിക്കുമ്പോൾ നമ്മൾ ജ്ഞാനയോഗത്തിലാകുന്നു. എന്നാൽ ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഭക്തിയോഗം എന്നും പറയുന്നു. അപ്പം ഭക്തിയോഗം എന്താണ്, ജ്ഞാനയോഗം എന്താണ്, കർമ്മയോഗം എന്താണ്? ഒരു ഫലം ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ഭക്തിയോഗത്തിലാണ്. അപ്പം അതിനെ അതിക്രമിച്ചുകൊണ്ട് അജ്ഞാനത്തെക്കുറിച്ച് മനസ്സിലാക്കി ശരീരം, ആത്മാവ്, ഭഗവാനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചും ഒക്കെയുള്ള അജ്ഞാനത്തിൽ സ്ഥിതനായിട്ടിരിക്കുമ്പോൾ ആ വ്യക്തി ജ്ഞാനയോഗത്തിൽ എന്നും പറയുന്നു.
എന്നാൽ ഇതിനെ ഈ രണ്ടിനെ ഈ കർമ്മയോഗത്തെയും കടന്ന് ജ്ഞാനയോഗത്തെയും അതിക്രമിച്ച് ഈ രണ്ട് ജ്ഞാനങ്ങളും നേടി അതിനും മീതെയാണ് ആ ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള ഒരു ജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധത്തിലായിരിക്കുമ്പോഴാണ് അതിനെ ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് യോഗങ്ങളെയും അനുഭവിച്ച് അതിനും നമ്മുടെ അറിവും അതിനെ കഴിഞ്ഞ് മുന്നേറണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഭക്തി യോഗത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ അറിയണം. അപ്പം കർമ്മയോഗത്തിലൂടെ ജ്ഞാനയോഗത്തിലൂടെ ലക്ഷ്യം ഭക്തിയോഗമാണ്. ഭഗവാനെ അറിയുക എന്നുള്ളതാണെന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്തത് 47-ാമത്തെ ശ്ലോകം. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാം ഈ ഒരു അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകം കൂടിയാണിത്. ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്തതമോ മതഃ. പരിപൂർണമായിട്ടുള്ള വിശ്വാസത്തോടുകൂടി, ശ്രദ്ധാവാൻ എന്ന പദത്തിന്റെ അർത്ഥം അതാണ്. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പം യോഗം എന്ന് പറഞ്ഞാൽ എന്താ? ഈശ്വരനുമായിട്ട് നിരന്തരം സമ്പർക്കത്തിലായിരിക്കുക എന്നുള്ളതാണ് യോഗം എന്ന പദത്തിന്റെ അർത്ഥം. അപ്പം അത്യുത്തമ യോഗി എന്ന് ഭഗവാൻ പറയുന്നത് ആരെയാണ്? എല്ലായ്പ്പോഴും പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ പ്രേമപൂർവ്വം ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവനെയാണ് എല്ലാ യോഗികളിലും വെച്ച് ഏറ്റവും അത്യുത്തമ യോഗിയായിട്ട് ഭഗവാൻ കണക്കാക്കുന്നത്. അപ്പം ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പം നമുക്ക് ഈ ഒരു അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? എല്ലാ യോഗചര്യകളുടെയും ഉച്ചകൂടിയതാണ് ഭക്തിയോഗമാണ്. ആ ഭക്തിയോഗത്തിലേക്കുള്ള വഴികളാണ് മറ്റുള്ള യോഗ പദ്ധതികളെല്ലാം, മറ്റുള്ള യോഗങ്ങളെല്ലാം എന്നാണ് ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം 6 അധ്യായങ്ങൾ നമ്മൾക്ക് ഇവിടെ കഴിഞ്ഞു. ഈ ആദ്യത്തെ 6 അധ്യായം ഏത് യോഗമാണെന്നാണ് ഇവിടെ പറയുന്നത്? 3 അധ്യായങ്ങളെ 18 അധ്യായങ്ങളെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചു. ആദ്യത്തെ 6 അധ്യായങ്ങൾ ഏതാ? കർമ്മയോഗം അല്ലെ? കർമ്മയോഗം. അതെ, കർമ്മയോഗം 6 അധ്യായങ്ങൾ ഇവിടെ കഴിഞ്ഞു. അപ്പം ഈ 6 അധ്യായങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ 2-ാമത്തെ അധ്യായം തൊട്ടാണ് ഭഗവാൻ ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നത്. ശരീരത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും പിന്നീട് അങ്ങോട്ട് ഭൗതിക പ്രകൃതിയെക്കുറിച്ചും ത്രിഗുണങ്ങളെക്കുറിച്ചും കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതെ കുറിച്ചും പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നു. ഗുരുവിന്റെ ആവശ്യകതയെക്കുറിച്ച്, ഗുരുവിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ എന്താണ് ത്രിഗുണങ്ങളുടെ പ്രാധാന്യത്തെയും ത്രിഗുണങ്ങളിൽപ്പെട്ട് വലഞ്ഞു പോകുന്ന ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കേണ്ടതിനെ കുറിച്ചും പിന്നെ എന്താ അഷ്ടാംഗയോഗ പ്രക്രിയയെക്കുറിച്ചും കൃഷ്ണാവബോധത്തിൽ ഉയരുന്നവരെ കുറിച്ചും ആ യോഗ പദ്ധതികളെ കുറിച്ചും ഒക്കെ അർജുനന് പറഞ്ഞു കൊടുക്കണം. ഒക്കെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളെ കുറിച്ചും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പം നമുക്ക് എന്താണ്, നാളെ പരീക്ഷയാണ് കേട്ടോ. ഒരു ദിവസം പോലും ബാക്കി വെക്കാൻ പറ്റില്ല. മണിഭൂഷിത മാതാജി പറഞ്ഞിട്ടുണ്ട്, നാളെ പരീക്ഷ വെക്കണം. ഓരോ 6 അധ്യായങ്ങൾ കഴിയുമ്പോഴും എക്സാം വെക്കണം. അപ്പം നാളെ വൈകുന്നേരം നമുക്ക് ഇതേ സമയത്ത് എക്സാം ആയിരിക്കും. ഒന്നുമില്ല, 6 അധ്യായങ്ങളിലായിട്ട് വളരെ നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ തന്നെ ചോദിക്കുകയുള്ളൂ. 10 ചോദ്യങ്ങൾ ഉണ്ടാകും. 10 ചോദ്യങ്ങൾ അതായത് ഓരോ ചോദ്യത്തിനും 2 മാർക്ക് വെച്ചിട്ടാണ് 20-ലായിരിക്കും മാർക്ക് ഉണ്ടാവുക. അപ്പൊ എല്ലാവരും നാളെ അറ്റൻഡ് ചെയ്യുക, പരീക്ഷ എഴുതുക. ക്വസ്റ്റ്യൻ നാളെ തരാം. വളരെ ലളിതമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആരും പേടിക്കൊന്നും വേണ്ട പരീക്ഷ എന്ന് ആലോചിച്ചിട്ട്. മാതാജി അന്നത്തെ പോലെ തന്നെ ലെവൽ 1-ലെ പോലെ തന്നെ ഓപ്ഷൻ ഒക്കെ ഉള്ള ക്വസ്റ്റ്യൻ തന്നെയാ? അത് ഒറ്റ വാക്കിലൊക്കെ എഴുതാനുള്ള ഉത്തരവേ ഉള്ളൂ മാതാജി, അല്ല ഒരുപാടൊന്നും എഴുതാനൊന്നുമില്ല. ഓപ്ഷൻ ഇല്ലേ? കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഉത്തരങ്ങളൊക്കെ തന്നെയാ മാതാജി. ഓപ്ഷൻ ഇല്ല, ഓപ്ഷൻ കുറവാണ്. അങ്ങനെയില്ല. ചോദ്യം ചോദിച്ചിട്ട് ഇതിൽ ഏതാണ് ഉത്തരം അങ്ങനെയുള്ളൊരു ചോദ്യമല്ല. ചോദ്യം നേരിട്ട് തരികയാണ്, ഉത്തരം നിങ്ങൾ തന്നെ എഴുതണം. അങ്ങനെയുള്ള ചോദ്യമാണ്. ഓപ്ഷൻ ഇല്ല. പണി കിട്ടി. ഇല്ല, അറിയാവുന്നത് തന്നെയാണ്. നിങ്ങൾ പരീക്ഷ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസമാകും, സന്തോഷമാകും. എളുപ്പമുള്ളത് തന്നെയാണ്. ഒന്നുമില്ല, അങ്ങനെ 10 ചോദ്യമേ ഉള്ളൂ. എല്ലാ അധ്യായങ്ങളിൽ നിന്നുമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന, നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെ ഇവിടെ തന്നിട്ടുള്ളൂ. മാതാജി, എനിക്ക് ലെവൽ 1-ന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. മാതാജി, അതിന് മിനി മാതാജി ഒന്ന് കോണ്ടാക്ട് ചെയ്യാമോ? നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് മിനി മാതാജി, ഒന്ന് പറയാമോ? ഹരേ കൃഷ്ണ മാതാജി. എനിക്കും കിട്ടിയിട്ടില്ല.
കിട്ടാത്തവര് മാതാജിനെ കോണ്ടാക്ട് ചെയ്യാൻ അന്ന് ക്ലാസ്സിൽ പറഞ്ഞിരുന്നല്ലോ. അന്ന് ഞാൻ പറഞ്ഞു അത് കിട്ടിയിട്ടില്ല. എന്നിട്ട് നമ്പറൊക്കെ വെച്ചു, കാര്യം ഉണ്ടായില്ല. മാതാജി ഗ്രൂപ്പിൽ മിനി മാതാജിയുടെ നമ്പർ പേഴ്സണലായിട്ട് എടുത്ത് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ അതെ, ഗ്രൂപ്പിലുണ്ട്, മിനി മാതാജിയുടെ നമ്പർ ഉണ്ട്. എല്ലാവരും ഒന്ന് എടുത്തിട്ട് മാതാജി ഒന്ന് കോണ്ടാക്ട് ചെയ്യാ, പറയാ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുത്തിട്ട് ലെവൽ 1 പിന്നെ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തിവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ജയപരാർ സ്വാമി ഗുരു മഹാരാജ് കി ജയ്. അപ്പൊ എല്ലാവർക്കും പ്രണാമം. ലീവ് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. നാളെ പരീക്ഷയ്ക്ക് റെഡിയായി വരണം എല്ലാവരും. ഹരേ കൃഷ്ണ. നാളെ ഈ സമയത്തായിരിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.